നെറ്റ്ഫ്ലിക്സിന്റെ ആന്തോളജിയുടെ ഭാഗമായി എം ടിയുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ ഒരുക്കുന്ന ഓളവും തീരവും സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു കഴിഞ്ഞു. എം ടി വാസുദേവൻ നായരും പ്രിയദർശനും ആദ്യമായി ഒന്നിക്കുന്നു എന്നതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും എം ടിയുടേതാണ്. സന്തോഷിവനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഒരുക്കുന്നത്. സാബു സിറിലാണ് പ്രൊഡക്ഷൻ ഡിസൈനർ. മോഹൻലാൽ, പ്രിയദർശൻ, സന്തോഷിവൻ, സാബു സിറിൽ തുടങ്ങിയ പ്രതിഭകൾ 1995 ചിത്രം കാലാപാനിക്ക് ശേഷം ഒന്നിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. എം ടി എൻ മേനോൻ കൂട്ടുകെട്ടിൽ മധു നായകനായെത്തിയ ഇതേ പേരിൽ 1969 പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ റീമേക്കാണ് ചിത്രം. മോഹൻലാലാണ് മധു അവതരിപ്പിച്ച പാപ്പൂട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഹൃദയസ്പർശിയായ കഥയുടെ പുതിയൊരു ആവിഷ്കാരം എന്ന രീതിയിൽ ഈ ചിത്രത്തെ കാണാം. ആന്തോളജി വിഭാഗത്തിൽ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ മികച്ചൊരു പ്രകടനം ഈ ടീമിൽ നിന്നും ഉണ്ടാകും എന്നതിൽ സംശയമൊന്നുമില്ല. 1969 ഓളവും തീരവും ചിത്രത്തിൽ ജോസ് പ്രകാശ് ചെയ്ത വില്ലൻ വേഷം ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് ഹരീഷ് പേരടിയാണ്. ഇപ്പോഴത്തെ ഓളവും തീരവും എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. ഇത് കണ്ട് ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. ഒരു ഡൂപ്പ് പോലുമില്ലാതെ ഈ മഴക്കാലത്ത് കുത്തിയൊഴുകുന്ന നദിയിലൂടെ മോഹൻലാൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ആരാധകർ എടുത്തു സൂചിപ്പിക്കുന്നത്. വേറെ ഏതെങ്കിലും ഇൻഡസ്ട്രിയിൽ ആണെങ്കിൽ ഒന്നെങ്കിൽ സെറ്റിട്ട് ചെയ്യും, അല്ലെങ്കിൽ ഡ്യൂപ്പിനെ കൊണ്ട് ചെയ്യിക്കും. ഇവിടെ മഴയത്ത് നല്ല ഒഴുക്കുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് വേറെ എവിടെയും ചെയ്യില്ല എന്ന് പറയുകയാണ് വീഡിയോ കണ്ട ഓരോ ആരാധകരും. തടി കൊണ്ട് സെറ്റിട്ട ഒരു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന തോണി പോലെ ഒന്നിൽ മോഹൻലാൽ നിന്ന് തുഴയുന്ന രംഗങ്ങളാണ്. മോഹൻലാൽ കാണിക്കുന്നതിലും ഒരു സ്റ്റൈൽ ഉണ്ട് എന്ന് പറയുന്നതിൽ സംശയമൊന്നുമില്ല. അതിലെ മോഹൻലാൽ ഈ ചിത്രത്തിലെ ബാപ്പൂട്ടിയായി മാറിയതിന്റെ ലുക്കും ഒക്കെ ആരാധകർ ശ്രദ്ധിച്ചു കഴിഞ്ഞു. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും തരംഗമായി കഴിഞ്ഞു. മലയാള സിനിമയിലെ സ്റ്റുഡിയോ ഫ്ലോറുകളിൽ നിന്നും ഔട്ട്ഡോറിലേക്ക് ഇറക്കിയതിന് കാരണമാകുന്ന ചിത്രമാണ് പി എൻ മേനോൻ സംവിധാനം ചെയ്ത ഓളവും തീരും. ഈ ഇൻഡസ്ട്രിയിൽ റിയലിസത്തിന് തുടക്കമിട്ട രചന എം ടിയുടേത്. 5 പതിറ്റാണ്ടിന് ശേഷം പടത്തിനൊരു പുനരാഖ്യാനവുമായി മോഹൻലാലും പ്രിയദർശനും എം ടിയും വീണ്ടും എത്തുന്നു. ഇത്തവണ ബാപ്പൂട്ടിയെ അവതരിപ്പിക്കുന്നത് മോഹൻലാലും. കാണാം മറ്റൊരു വിസ്മയത്തിന്. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി മലയാളി എൻഡർ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടിയുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വാർത്തകൾ അതിവേഗത്തിൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.